ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ പ്രാർത്ഥിക്കും. അവർ പല രീതിയിൽ പ്രാർത്ഥിക്കും. അലമുറയിട്ട് ഉറക്കെ അലറിക്കൂവി പ്രാർത്ഥിക്കും. ചെറിയ ശബ്ദത്തിൽ പ്രാർത്ഥിക്കും. മൈക്ക് വെച്ച് ബോക്സ് വെച്ചൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ചിലർ പുറത്ത് ആരും കേൾക്കാതെ മനസ്സിൽ പ്രാർത്ഥിക്കും. വേറെ ചിലർ വേറെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പലതരത്തിലാണ് ഈ പ്രാർത്ഥനകൾ നടക്കുന്നത്. ഇവർ വിശ്വസിക്കുന്നത്, ഇപ്പോൾ ഞാനാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് എന്താണ്? ഞാനീ പറയുന്നത് ഉറക്കെയാണെങ്കിലും പതുക്കെയാണെങ്കിലും ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ച് ശരിയെന്ന് തോന്നിയത് എന്താണോ ആ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവം ഇത് കേൾക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരം ദൈവം ഇവരോട് ഇവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെയാണ് ഇവരുടെ ഒരു ധാരണ. പിന്നെ പോരാത്തതിന് പ്രാർത്ഥിക്കുന്നതിൻ്റെ രീതികളെന്ന് പറഞ്ഞാൽ ഇത് പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കും. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും, വെറുതെ ഒറ്റയ്ക്കിരുന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. പിന്നെ വിഗ്രഹങ്ങളുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. ഇതിനകത്ത് ഈ ശബ്ദം എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, ഇത് ദൈവം കേൾക്കും എന്ന് ആണ് നമ്മളപ്പോൾ വിശ്വസിക്കുന്നൊരു കാര്യം. അപ്പോൾ ഇതിനകത്ത് ഈ ദൈവം എന്ന് പറയുന്ന ആളുടെ കേൾവി നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഞാനീ പറയുന്ന ഒരു ഇപ്പം എൻ്റെ ഈ അന്തരീക്ഷം വളരെ ശാന്തമാണ്, ഇപ്പോൾ ആരും കേൾക്കുന്ന എൻ്റെ ഒരു ബഹളമൊന്നും കേൾക്കുന്നില്ല, ഇപ്പം ഈ പറയുന്നത് ദൈവം കേൾക്കും എന്നാണ്. ദൈവം ഇവിടെ ഓൺ ദ സ്പോട്ടുണ്ട്, അതുകൊണ്ട് കേൾക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം പ്രാർത്ഥന ഒരു ശബ്ദം മാത്രമല്ലോ, ഈ ഭൂമിയിൽ എന്തോരം ശബ്ദമുണ്ട്. ഇവിടെ പട്ടിയും പൂച്ചയും ആടും മാടും ഹോണും ബൈക്കും കാറും ട്രെയിനും ഫ്ലൈറ്റും അതുപോലെ ഇനി വെള്ളച്ചാട്ടവും തിരമാല അടിക്കുന്നതും എന്തൊക്കെ ശബ്ദങ്ങൾ, ടി വി എല്ലാ വീട്ടിലും ഓണായിരിക്കുന്ന ടി വി ചാനലുകളിൽ കലകലകലകലപല എന്നൊരു സൗണ്ട്, ഇതെല്ലാം കൂടെ ഒന്നിച്ച് പ്ലേ ചെയ്ത അല്ലെങ്കിൽ ഒന്നിച്ചൊരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടാൽ എങ്ങനെ കേൾക്കും? ഒരു മൂളലോ അല്ലെങ്കിൽ ഒരളർച്ചയോ മാത്രമേ എന്തോ ഒരു ശബ്ദം കേൾക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദൂരെ ഇരുന്ന് കേൾക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊന്നും കേൾക്കില്ല. പിന്നെ എൻ്റെ ഇത്ര അടുത്ത് നിന്ന് കേൾക്കുന്ന ഒരാളുടെ ആളോടാണ് ഞാനിത് പറയുന്നതെങ്കിൽ അത്ര ഉറക്കെ പറയണമെന്നില്ല, ഇത്ര ഒച്ചയും ബഹളമൊന്നും ആവശ്യമില്ല. ഇനി അഥവാ ഈ അടുത്ത കേസ് വെച്ച് നോക്കിയാൽ തന്നെ ഈ ഒച്ചയും ബഹളത്തിലുണ്ടാക്കിയാൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഇത് ദൂരെ ഇരിക്കുന്ന ഒരു ആളാണെങ്കിൽ അയാൾ ഒരിക്കലും ഈ ഒച്ചയും ബഹളം കേൾക്കാൻ സാധ്യതയില്ല. കാരണം എന്താണ്, ഇത്രയും ദൂരത്തോട്ടാണ് ഒരു സൗണ്ട് പോകുന്നതെങ്കിൽ അതിനോടൊപ്പം മറ്റു അനേകം ശബ്ദങ്ങൾ ഒരേ സമയം ചെന്ന് കഴിഞ്ഞാൽ വെറുതെ ചിന്തിക്കുക, ഈ മൃഗങ്ങളെല്ലാം ഒന്നിച്ചലയ്ക്കുകയും അതുപോലെ തന്നെ എത്ര കോടി മനുഷ്യനൊരു നിമിഷം ഇരുന്ന് സംസാരിക്കുന്നുണ്ടാവും, അത്രയും ശബ്ദവും. അതുപോലെ തന്നെ അത്രയും നേരം ഒരാൾ മാത്രമല്ലോ പ്രാർത്ഥിക്കുന്നത്, കോടിക്കണക്കിന് ജനങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു സൈഡിൽ ഇരുട്ടും ഒരു സൈഡിൽ പകലും, രാവും പകലുമുള്ള ശബ്ദങ്ങൾ ഒരേപോലെ അങ്ങ് ദൂരെ ഇരിക്കുന്നൊരു ഒരേ ഒരു ദൈവം നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ആ ഒരൊറ്റ ദൈവത്തിൻ്റെ ചെവിയിലേക്ക് എത്തുമ്പോൾ അതൊരു മൂളൽ മാത്രമായിരിക്കും. അപ്പോൾ അലറിക്കൂവേണ്ട യാതൊരാവശ്യവും ഈ സെറ്റപ്പിൽ ശരിക്കും പറഞ്ഞാലില്ല. പിന്നെ ഈ തൊട്ടടുത്തുണ്ട് എന്ന് വിശ്വസിക്കുന്നവരോട് അവർ വിശ്വസിക്കുന്നത് പോലെ ഈ ആൾ എൻ്റെ അപ്പുറത്തിരിക്കുന്നൊരു മനുഷ്യൻ അല്ലെങ്കിൽ എൻ്റെ തൊട്ടപ്പുറത്ത് മുറിയിൽ താമസിക്കുന്ന ആളുകൾ അവർ കേൾക്കാതെ വേണം പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. കാരണം അവർ കേൾക്കേണ്ടത് എൻ്റെ ആവശ്യമല്ല, ഞാൻ ദൈവത്തോടാണ് സംസാരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തിനോടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ വേണമെന്ന് വെച്ചാൽ ശബ്ദം പോലും വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പിന്നെ പറഞ്ഞ കാര്യം, പുരോഹിതന്മാർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അല്ല, ഈ പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ട് ദൈവം അത് കൂടുതൽ കേൾക്കുന്നു എന്ന് ഞാൻ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം എവിടെയാണ് തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഞാൻ ദൈവം എല്ലായിടത്തും ഉണ്ട്, ഏതൊരു തൂണിലും ഒരു തുരുമ്പിലും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു എങ്കിൽ ആ ദൈവം ഞാൻ പറഞ്ഞാലും ഈ പുരോഹിതൻ പറഞ്ഞാലും ഒരുപോലെ വേണമല്ലോ കേൾക്കാൻ. കാരണം ദൈവത്തിനിവിടെ പുരോഹിതനെ മാത്രം നോക്കിയാൽ പോരല്ലോ,
എൻ്റെയും കാര്യങ്ങൾ നോക്കണം. ഞാനൊരു വിശ്വാസിയാണ്. പുരോഹിതനേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കും ഞാൻ ചിലപ്പോൾ. പുരോഹിതനേക്കാൾ കൂടുതൽ വേദനയോടുകൂടി സംസാരിക്കുന്ന ഒരാളായിരിക്കും ഞാൻ ചിലപ്പോൾ. അപ്പോൾ ദൈവത്തിന് നോട്ടം ഈ പ്രാർത്ഥിക്കുന്ന ഫോർമാറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രീതിയോ അല്ലെങ്കിൽ ഈ പ്രാർത്ഥിക്കുന്ന ആൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രമോ അല്ലെ അയാളെ നമ്മൾ എന്താ പറയുക അയാൾ പഠിച്ചതോ അല്ലെങ്കിൽ അയാളെ ഏർപ്പാടാക്കിയ ഒരു പണിയോ അതൊക്കെ നോക്കിയിട്ടാണ് ഈ ദൈവം പ്രാർത്ഥനകൾ കേൾക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണ എനിക്കുള്ളിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് വിശ്വസിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇല്ലെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ ഭാഷ അല്ലെങ്കിൽ എൻ്റെ വേദന അല്ലെങ്കിൽ എൻ്റെ ഒരു ആവശ്യം ഞാനതൊരു പുരോഹിതനെ വഴി ഈ ദൈവത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു? ദൈവത്തിന് അല്ലെങ്കിൽ മറ്റൊരു ഭാഷയുണ്ടോ? അല്ല, ദൈവത്തിന് പുരോഹിതൻ പറയുന്നതാണ് കൂടുതൽ മനസ്സിലാക്കുന്നതെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഒരു പ്രത്യേകത ഉണ്ടോ? അതിനൊരു ഫോർമാറ്റ് കാണും, ആ ഫോർമാറ്റ് എനിക്ക് ഫില്ല് ചെയ്യാൻ അറിയില്ല, അല്ലെങ്കിൽ ആ ദൈവത്തിന് മനസ്സിലാകുന്ന ഭാഷയിലുള്ള ആ ഒരു സംസാര രീതി അതെനിക്ക് അറിയാത്തത് കൊണ്ടാണെന്നൊരു തോന്നൽ എനിക്കുള്ളത് കൊണ്ടല്ലേ. അതല്ല, ഇതിപ്പം ഞാനങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെ അടുത്ത കാര്യം, ഈ പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ ഈ മസ്ജിദിലോ പോയിരുന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യം എന്താണ്? അവിടെ എന്താ ദൈവം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ? ദൈവം അങ്ങനത്തെ ഒരു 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 സംഭവമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അത് തെറ്റായൊരു വിശ്വാസമാണെന്ന് ആർക്ക് ഒരു സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ദൈവം അത്ര ചെറുതാണ്. ഒരു അമ്പലത്തിനുള്ളിലൊരു പ്രതിഷ്ഠയുടെ അകത്ത് പിടിച്ചിരുത്താൻ മാത്രം പറ്റുന്ന ഒരു സാധനമാണ് അല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലമുറയിട്ടുള്ള കരച്ചിലും രാവിലെ തുടങ്ങി ബഹളങ്ങളും മൈക്കും ഗോളാമ്പിയും ഉപയോഗിച്ച് ദൈവത്തെ വിളിച്ചുണർത്തി എന്താ ദൈവമേ വിളിക്കുന്നത് കേൾക്കുന്നില്ലേ എന്ന് വിളിച്ച് അലറിക്കൂവി വിളിക്കാൻ ദൈവം ഒരു പൊട്ടനാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഈ പ്രകടനങ്ങൾ, പിന്നെ എനിക്ക് വേണ്ടി അലമുറയിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തളർന്നു കിടക്കുന്ന എന്നെ ഈ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു പാസ്റ്റർ അല്ലെ ഒരു പുരോഹിതൻ ആരുമായിക്കോട്ടെ, ഇവരൊക്കെ കാണിക്കുന്ന ഈ നമ്പർ കണ്ടു കഴിഞ്ഞാൽ എന്തല്ലേ പറയാതിരിക്കാൻ പറ്റിയില്ല. പിന്നൊരു കാര്യം, ഈ ശബരിമലയ്ക്ക് പോക്കെന്ന് പറഞ്ഞിപ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആണുങ്ങൾ മാത്രം അവിടെ പോകുന്നത് വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ല. ഇനി ആണുങ്ങളെ മാത്രമേ ഈ ദൈവത്തിന് ഇഷ്ടമുള്ളൂ എന്ന് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവരിങ്ങനെയാണ് വിശ്വസിച്ചിരിക്കുന്നതെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ ശരിയും തെറ്റുമൊന്നും അന്വേഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അത്ര ചെറുതായി പോയല്ലോ എന്നോർത്തിട്ട് ഒരു ചെറിയ വിഷമം ഉണ്ട് എന്ന് ഒരു നിരീശ്വരവാദിയായ എനിക്ക് തോന്നുന്നു. നാണമില്ലേ ഭക്തരെ അല്ലെങ്കിൽ വിശ്വാസികളെ, നിങ്ങൾക്കിങ്ങനെ ഇടുങ്ങിയ ഒരു ചിന്താഗതിയിൽ അല്ലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ ദൈവം ഇത്രയ്ക്ക് കുഞ്ഞാണോ അല്ലെങ്കിൽ ഇത്രയ്ക്കും എന്താ പവർ കുറഞ്ഞ ഒരാളാണോ നിങ്ങളിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന ഒരു സ്പോട്ടിൽ അവിടെ നിന്ന് നിങ്ങളുടെ ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ദൈവം കേൾക്കുന്നുണ്ടല്ലോ, പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം എന്തിനാ അങ്ങോട്ട് ഒരു പ്രത്യേക സ്ഥലം അല്ലെങ്കിൽ പ്രത്യേക ഒരാൾ അല്ലെ പ്രത്യേക ഒരു രൂപം? ഇതെന്താ ഇത്? നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇതൊക്കെ ഈ കാര്യങ്ങൾ വിശ്വസിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുവാനും അതുപോലെ തന്നെ ഇതിനകത്ത് ആണുങ്ങളോട് കൂടുതൽ താല്പര്യം കാണിക്കുവാനും ഒക്കെയുള്ള ഒരു ബുദ്ധി ഉള്ള ദൈവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ആ ഒരു ലോജിക്ക് എന്താണെന്ന് ഒരിക്കലും അത് അന്വേഷിച്ചാൽ നിങ്ങൾക്കോ എനിക്കോ മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആ കുഞ്ഞു ദൈവം, ആണുങ്ങളെ മാത്രം കാണാൻ ഇഷ്ടപ്പെടുന്ന ആ കൊച്ചു ദൈവം വല്ലതും പറഞ്ഞാൽ കൂടും ഈ മോശമാണ്. നിങ്ങളുടെ വിശ്വാസികൾക്കത് താങ്ങാനും പോയിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നറിയില്ല. വളരെ ഒരു വൃത്തികെട്ട ഒരവസ്ഥയിലേക്കാണ് ആ ചിന്ത പോകുന്നത്. ആണുങ്ങളെ മാത്രം എനിക്കിപ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല. എല്ലാ അമ്മമാരും അനിയെ പോലാണോ? അതെ കുഞ്ഞെ, മനസ്സിലുള്ളത് എനിക്കറിയാം. കുഞ്ഞിന്റെ അമ്മയെ കുറിച്ചല്ലേ ഓർത്തത്?
ഞാനും കേട്ടിട്ടുണ്ട്. ആ സ്ത്രീക്ക് ഒരിക്കലും സുഖം കിട്ടിയിട്ടുണ്ടാവില്ല. ജീവിതം മുഴുവനും നീറുനീര് കഴിഞ്ഞിട്ടേ ഉണ്ടാവൂ. ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാം. Hey.